ಮಂಜೇಶ್ವರದ ಪೊಸೆಟ್ ರಮ್ಲಾ ಇವರ ಮನೆಯಲ್ಲಿ ಮತ್ಸ್ಯ ಕೃಷಿ ಪದ್ಧತಿ ಅಕ್ಟೋಪನಿಕ್ ಕಲ್ಚರಲ್ ಫಿಶ್ ಫಾರ್ಮಿಂಗ್ಗೆ ಇಂದು ಬ್ಲಾಕ್ ಪಂಚಾಯತ್ ಸದಸ್ಯರಾದ ಅಬ್ದುಲ್ ಹಮೀದ್ ಅವರು ಚಾಲನೆ ನೀಡಿದ್ದಾರೆ. ಮಂಜೇಶ್ವರ ಸರ್ವಿಸ್ ಕೋಆಪರೇಟಿವ್ ಬ್ಯಾಂಕ್ ಅಧ್ಯಕ್ಷ ಬಿವಿ ರಾಜನ್ ಅವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ನಡೆದ ಈ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಮುಖ್ಯ ಅತಿಥಿಗಳಾಗಿ ಮಿಂಜ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರಾದ ಸುಂದರಿ ಶೆಟ್ಟಿ, ಭಾರತಿ, ವಿವಿಧ ಪಕ್ಷದ ರಾಜಕೀಯ ನೇತಾರರಾದ ಇಕ್ಟಲ್, ಅರವಿಂದ, ಬಿಕೆ ಮೊಹಮ್ಮದ್, ದಯಾಕರ ಮಾಡ, ಶ್ರೀ ಕ್ಷೇತ್ರ ಧರ್ಮಸ್ಥಳ ಗ್ರಾಮಾಭಿವೃದ್ಧಿ ಯೋಜನೆ ತಲಪಾಡಿ ವಲಯ ಲತಾ ಉಪಸ್ಥಿತರಿದ್ದರು. ഒരിക്കലും ഇതിന്റെ പിന്നിൽ ആത്മാർത്ഥമായി കൊണ്ട് പ്രവർത്തിച്ചാൽ നഷ്ടമുണ്ടാകുന്ന ചരിത്രമേ ഇല്ല. പലവരും ഇതിൽ ലാഭകരമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയാണ് ഇത്. കേവലം ഈ സത്യമെടുക്കത്ത് മാത്രം ഒരു പദ്ധതിയായി മാറാൻ പാടില്ല. ഈ പ്രദേശത്ത് വീണ്ടും ഇതിനെല്ലാവരും ആത്മാർത്ഥമായി കൊണ്ട് സംസാരിയെ ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും ഇതിന് മുന്നോട്ട് വരണം എന്ന് നിങ്ങളോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഭാരത്.